प्रधानमंत्री नरेंद्र मोदी कुछ बीबीसी विवाद डॉक्यूमेंट्री प्रदर्शन जवाहरलाल नेहरू सर्वकलाशाला जेएनयू अडमिनिस्ट्रेशन रद्दाकी कैंपसिले समाधानत्तिनुम ऐक्यत्तिनुम इत तडस्समाकुमेन्न अधिकृतर चूंडिकाट्टी जवाहरलाल नेहरू यूनिवेर्सिटी स्टूडेंट्स यूनियन आण स्क्रीनिंग संघटिप्पिक्कान ओरुंगियत जनवरी 24 रात्रि 9 मणिक्क टेफ्लासिल षेड्यूल चेय्त इंडिया द मोदी क्वेश्चन एन्न डॉक्यूमेंट्री प्रदर्शिप्पिक्कुन्नतिनायि ओरु कूट्टम विद्यार्थिकल जेएनयू एसयुविन्टे पेरिल ओरु लघुलेख पुरत्तिरक्कियतायि അഡ്മിനിസ്ട്രേഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ പരിപാടിക്ക് ജെ എൻ യു അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിയിട്ടില്ല. ഇത്തരമൊരു അനധികൃത പ്രവർത്തനം യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ സമാധാനത്തിനും ഐക്യത്തിനും ഭംഗം വരുത്തുമെന്ന് ഊന്നി പറയുകയാണെന്ന് അഡ്മിനിസ്ട്രേഷൻ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. വിഷയവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളോ വ്യക്തികളോ നിർദ്ദിഷ്ട പരിപാടി ഉടനടി റദ്ദാക്കാൻ കർശനമായി നിർദ്ദേശിക്കുന്നു. ഇതിൽ പരാജയപ്പെട്ടാൽ സർവകലാശാല നിയമങ്ങൾ അനുസരിച്ച് കർശനമായ അച്ചടക്ക നടപടികൾ ആരംഭിക്കുന്നതാണ് നിർദ്ദേശത്തിൽ പറയുന്നു. അതേസമയം ഇന്ത്യ ദി മോദി ക്വസ്റ്റ്യൻ എന്ന പേരിലുള്ള ബിബിസി ഡോക്യുമെന്ററി 2002 ഗുജറാത്ത് കലാപത്തിന്റെ അനന്തരഫലങ്ങൾ കാണിക്കുകയും ആ സമയത്ത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കലാപം കൈകാര്യം ചെയ്ത രീതിയെ കാണിക്കുന്നതുമാണ്. അതേസമയം സർക്കാർ ഡോക്യുമെന്ററിയെ പ്രചാരണ ശകലം എന്ന് വിളിക്കുകയും ഒന്നിലധികം യൂട്യൂബ് വീഡിയോകളും ഡോക്യുമെന്ററിയുടെ ലിങ്കുകൾ പങ്കിടുന്ന ട്വിറ്റർ പോസ്റ്റുകളും തടയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഗുജറാത്ത് കലാപം പ്രമേയമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശങ്ങളുള്ള ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാതിരിക്കാൻ സർക്കാർ കടുത്ത പ്രതിരോധം തീർക്കുമ്പോഴാണ് ഇന്ന് രാത്രി 9 മണിക്ക് ഡോക്യുമെന്ററിയുടെ ആദ്യ ഭാഗം ജെഎൻയുവിൽ പ്രദർശിപ്പിക്കാനായിരുന്നു വിദ്യാർത്ഥി യൂണിയന്റെ തീരുമാനം. ഇതിനാണ് സർവകലാശാല തടയിട്ടത്. രാജ്യത്ത് വിവാദത്തിന് തിരികൊളുത്തിയ ബിബിസി ഡോക്യുമെന്ററി ഇന്ത്യ ദ മോദി ക്വസ്റ്റ്യന്റെ രണ്ടാം ഭാഗം പുറത്തെത്തുമ്പോൾ ആദ്യ ഭാഗം പുറത്തുവന്നപ്പോഴുണ്ടായ ജാഗ്രതക്കുറവ് നികത്താൻ സമൂഹമാധ്യമ കമ്പനികൾക്ക് വാർത്താ വിതരണ മന്ത്രാലയം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദ്യ ഭാഗത്തിന്റെ ലിങ്ക് സംബന്ധിച്ച് 100+ ട്വീറ്റുകൾ ഇതിനോടകം സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു കഴിഞ്ഞു. നീക്കത്തോട് സർവകലാശാല പ്രതികരിച്ചിട്ടില്ല. അതേസമയം യൂട്യൂബും ട്വിറ്ററും ലിങ്കുകൾ നീക്കം ചെയ്തിട്ടും ഡോക്യുമെന്ററിയിലേക്ക് എത്താവുന്ന മറ്റ് ലിങ്കുകൾ പങ്കുവച്ച് പ്രതിപക്ഷ നേതാക്കൾ സർക്കാരിനെ വെല്ലുവിളിച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസ് എംപിമാരായ ഡെറിയക് ഒബ്രിയാൻ, മഹുവ മൊയ്ത്ര, ശിവസേന എംപി പ്രിയങ്ക ചതുർവേദി എന്നിവരാണ് പുതിയ ലിങ്കുകൾ ടീക്ക് ചെയ്തത്. യുകെ വിദേശകാര്യ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടാണ് ആദ്യ ഭാഗത്തിൽ ഡോക്യുമെന്ററിയിൽ പങ്കുവയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.